ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടുണ്ടാണ്. നല്ലൊരു അടിപൊളി സ്നാക്സാണ്. നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നെയ്യപ്പമാണോ എന്ന് ചോദിച്ചാൽ നെയ്യപ്പമല്ല, നെയ്യപ്പല്ലേന്ന് ചോദിച്ചാൽ നെയ്യപ്പമാണ്. അതുപോലൊക്കെ ഒരു റെസിപ്പിയാണ് കേട്ടോ. നെയ്യപ്പത്തിൻ്റെ ഒരു എളാപ്പ മൂത്താപ്പ മക്കളൊക്കെ ആയിട്ട് വരും. അപ്പോൾ നെയ്യപ്പം ഉണ്ടാക്കിയിട്ട് എന്നെപ്പോലെ ഫ്ലോപ്പായിട്ടുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കുകൊണ്ട് നല്ലോണം സക്സസ് ആയിട്ട് വരും കേട്ടോ. എനിക്കെപ്പോഴും നെയ്യപ്പം ഉണ്ടായിട്ട് ശരിയാവലില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഇതുണ്ടാക്കിയപ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു ആത്മസംതൃപ്തി എനിക്ക് കിട്ടിയിട്ടോ. നല്ല അടിപൊളി പലഹാരമാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഞാനിത് ഒരു 3.5 കഷ്ണം ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു കപ്പോളം ഉണ്ടാവും ശർക്കര കുത്തി പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ നമ്മൾ അതിനൊന്നും മെനക്കെടാറില്ല, റിസ്ക്കുള്ള പണിക്കൊന്നും. അപ്പോൾ ഞാൻ നേരിട്ട് തന്നെ അതിലിട്ട് കൊടുത്തതാണ്. എന്നിട്ട് അതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കരൻ്റെ അളവ് കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറക്കണമെങ്കിൽ ഒക്കെ കുറക്കട്ടോ. മധുരം കുറവ് മതി എന്നുണ്ടെങ്കിൽ ഒരച്ചൻ്റെ അടുത്ത് മാറ്റിയാൽ കാര്യം കഴിഞ്ഞു, സിമ്പിൾ. അപ്പോൾ അത് അവിടെ ഇരുന്ന് മെൽറ്റ് ആവട്ടെ. അപ്പോൾ തന്നെ നമുക്ക് വേറെ കുറച്ച് പണിയുണ്ട്. പിന്നെ ഞാനിതാ 250 ml കപ്പിന് 1 കപ്പ് വറുത്ത അരിപ്പൊടിയില്ലേ, നമ്മളെ പത്തിരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/2 കപ്പ് മൈദയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 നുള്ളു ഉപ്പ്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ശർക്കരയിൽ ഉപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ ശർക്കര ഒന്ന് നാവുമ്പോൾ നമ്മൾ ശർക്കര കണ്ടാൽ നക്കാതിരിക്കൂലല്ലോ, നോക്കിയപ്പോൾ അതിൽ ഉപ്പിൻ്റെ ഇത് കാണില്ല കേട്ടോ. എന്നിട്ട് അതൊന്നാകെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് ഏലക്കാപ്പൊടിയും അര ടീസ്പൂൺ ടേബിൾ സ്പൂൺ നമ്മൾ ടേസ്റ്റിനനുസരിച്ചിട്ട് ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ ഞാൻ ആ ശർക്കര പാനി അവിടെ അരിച്ച് വെച്ചിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് കാണിച്ചിട്ട് പിന്നെ നിങ്ങളെ ബോറടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അത് നമ്മൾ എങ്ങനെ ആയാലും ശർക്കര വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അരിച്ചെടുക്കും. അപ്പോൾ ഞാനതൊക്കെ ഒരു കോപ്പയൊക്കെ ആക്കി വെച്ചിരുന്നു. എന്നിട്ട് ഞാൻ ചൂടോടെ തന്നെയാണ് കേട്ടോ മാവ്ക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മാവ് വെന്ത് പോകും കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അപ്പോൾ ഞാനിതാ നല്ലോണം വെച്ചിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂപ്പർക്ക് തിരിയാനൊക്കെ കുറച്ചൊരു പണിയാണ്. നമ്മൾ ഈ ചൂടുള്ള മാവിൽ ഇങ്ങനെ ഒഴിച്ചിട്ട് ഇളക്കുമ്പോൾ തിരിയാനൊക്കെ കുറച്ച് പണി ഉണ്ടാവും. നമ്മളതൊന്നും മൈൻഡ് ചെയ്യണ്ട. നമ്മൾ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് മിക്സ് ആക്കന്നെ. എനിക്ക് പിന്നെ ഈ 1.5 കപ്പ് വെള്ളം ഈ അരിപ്പൊടിക്കും ഇതിക്കും പാകമായിരുന്നു കേട്ടോ. നമുക്കിതൊരു ദോശമാവിൻ്റെ ഒക്കെ ഒരു ഇതിലാണ് കിട്ടേണ്ടത്. അപ്പോൾ അത് വരെ നമ്മൾ ശർക്കരൻ്റെ പാനി ഒഴിച്ചു കൊടുക്കുക. ശർക്കര കൂടുതലാണെന്നുണ്ടെങ്കിൽ അത് മുഴുവൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പക്ഷേ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിക്ക് ആവശ്യമായിട്ടുള്ള ഇളം ചൂടുവെള്ളമോ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇളം ചൂടുവെള്ളം വെച്ചാൽ നല്ല ചെറിയ ചൂടിലുള്ള വെള്ളം. പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല ഈ കറിട്ട്. എന്നാലും നിങ്ങൾ റിസ്ക് എടുക്കണ്ട, നേരെ ചൂടുവെള്ളം തന്നെ ഒഴിച്ചെടുത്തിട്ട് ഇളക്കിയെടുത്താൽ മതി. എനിക്കിപ്പോൾ ഒന്നും ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല, നല്ല പാകത്തിന് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതാ ലാസ്റ്റുള്ള ശർക്കര പാനി ഞാൻ ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കാണിച്ചു തരുന്ന ഒരു കൺസിസ്റ്റൻസി ഇല്ല, അതിൽ നിങ്ങൾ ആക്കിയെടുത്താൽ മതി. നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ ദോശ പരത്താൻ എങ്ങനെയാണ് ലൂസാക്കിയിട്ട് എടുക്കുന്നത്, ആ ഒരു പാകത്തിന് ആക്കിയെടുത്താൽ മതി. വലിയ സംഭവമൊന്നുമില്ല കേട്ടോ. പിന്നെ എനിക്കിതിൻ്റെ കളറ് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി, നല്ലൊരു കളറ്. ഇതിങ്ങനെ ഇളക്കി വന്നിട്ട് ഉള്ളപ്പോൾ കേട്ടോ ഞാൻ അങ്ങനെയൊക്കെ നോക്കും, നല്ലൊരു ഗ്ലേസിങ്ങും. പിന്നെ അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണ് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വറുത്ത റവ ആയാലും കുഴപ്പമില്ല, വറുക്കാത്ത റവ ആയാലും കുഴപ്പമില്ല, റവ ആയാൽ മതി. അത് നമുക്കൊന്ന് ഈ പലഹാരം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് റവ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യണം. ഈ റവ നല്ലോണം അതിലൊക്കെ പൊതിർന്ന് ഇതാവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ഒരുപാട് ടൈമൊന്നും വേണ്ട, 1 മിനിറ്റോളം ഒക്കെ ഇളക്കി കൊടുത്താൽ മതി. പിന്നെ അതാ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. ഇതെന്തായാലും ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല പോലെ ഒന്ന് കുമിളിച്ച് വരാൻ വേണ്ടിയിട്ടാണ് ഈ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നത്. നല്ലോണം കുമിളിച്ച് വരട്ടേച്ചിട്ട് ഒരുപാടൊന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ. എനിക്ക് പാചകം അറിയാത്ത കാലത്തൊക്കെ ഞാൻ അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു പിടിയോളം തേങ്ങാക്കൊത്ത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ചിരവി ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല, പക്ഷേ അത് നമുക്ക് ഭയങ്കര മെനക്കെട്ട പണിയാണ്. ചിരവെടുക്കണം, ചിരണ്ടണം, അതൊക്കെ ഭയങ്കര പണിയല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തേങ്ങ ഇങ്ങനെ കൊത്താക്കിയിട്ട് കിട്ടി. എങ്ങനെയായാലും നമുക്ക് കടിക്കാൻ കിട്ടിയാൽ മതിയല്ലോ, കാര്യം സിമ്പിളല്ലേ.
അപ്പോൾ ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ ബേക്കിംഗ് സോഡൻ്റെ അളവ് മറക്കണ്ട, ഒരു പിഞ്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതാ ഞാൻ ഒന്ന് നോക്കുന്നുണ്ട് ഇത് പാകമാണെന്ന് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി 1 ടേബിൾ സ്പൂണ് എന്താ പറയുക എള്ളും കൂടി ഇട്ട് കൊടുക്കാന്ന് കേട്ടോ. അത് വെറുതെ അവിടെ ഇരിക്കുന്നുണ്ടാവും എള്ള്. അപ്പോൾ എങ്ങനെങ്കിലുമൊക്കെ അത് തീർക്കണമല്ലോ. അപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂണ് എള്ള് നല്ലതുമല്ല, അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഒരു നിർബന്ധവും ഇല്ല ഇടണം എന്നിട്ടോ. പിന്നെ അതാ ഞാൻ ഓയിലൊക്കെ വെച്ചിട്ട് ചൂടാക്കിയിട്ട് ഞാനിതിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒഴിച്ച് കൊടുക്കുമ്പോൾ താഴ്ത്തി ഒഴിച്ച് കൊടുക്കുക. നല്ല മേലെന്ന് കുത്തനെ ഇങ്ങോട്ട് പാരരുത് കേട്ടോ. താഴ്ത്തി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് താനേ പൊന്തി വന്നോളൂ, നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ തീൻ്റെ കാര്യത്തിൽ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ആദ്യം നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഇത് എല്ലാം ചുട്ട് കഴിയണ വരെ നമ്മളിത് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ. തീ കൂട്ടാനോ കുറക്കാനോ നമ്മളതിലേക്ക് പോവേ വേണ്ട, അതതിൻ്റെ പാട്ടിന് അവിടെ ഇരുന്നിട്ട് കത്തിക്കോളും. പിന്നെ ഇതിങ്ങനെ പൊന്തി വരുമ്പോൾ നമ്മളിങ്ങനെ ഓയിലൊന്ന് അതിൻ്റെ മേലേക്കും ഇങ്ങനെ തൈകി തലോടി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ എന്നിട്ട് അതിൻ്റെ ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇത് സാവകാശം കിടന്നിട്ട് മുരിഞ്ഞ് വെന്ത് വരണം കേട്ടോ, ഉള്ളു വേവാനുള്ളതാണ്. അപ്പോൾ ഞാൻ ആദ്യം എടുക്കുന്നത്, അതിൻ്റെ ഇടയിൽ എനിക്കൊരു ഫോൺ വന്ന്, അപ്പോൾ എനിക്കത് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ എനിക്കൊരു ഫോൺ എടുക്കണോ വീഡിയോ എടുക്കണോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ നോക്കി നിന്നപ്പോഴത്തിന് സാധനമായി, നമ്മളെ പലഹാരമായി. അപ്പോൾ അത് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ട് അടുത്തത് വാർന്നു. അപ്പോൾ പിന്നെ ഇതിൽ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് ഞാൻ നല്ലപോലെ എടുത്താട്ടോ. അപ്പോൾ ഇതേമാതിരി ഇങ്ങനെ പൊന്തി വന്നോളൂ. എനിക്ക് ഇത് കണ്ടപ്പോൾ ഉണ്ടല്ലോ എന്തൊരു സന്തോഷം എന്നറിയോ. ഞാൻ എപ്പോൾ നെയ്യപ്പം ഉണ്ടാക്കിയാലും അത് ഫ്ലോപ്പായി പോകണ ആളാട്ടോ. പക്ഷെ ഞാൻ പരീക്ഷണം നിർത്തിയിട്ടില്ല. ഞാൻ അരി അരച്ചിട്ടിട്ടോ, ഇതുപോലെയല്ല, അരി അരച്ചിട്ട് എങ്ങനെ ഞാൻ നെയ്യപ്പം ഉണ്ടാക്കിയാലും ലാസ്റ്റ് ഞാൻ അത് കുയ്യപ്പത്തേക്ക് മാറ്റും കേട്ടോ. കുയ്യപ്പം പിന്നെ നമ്മൾ എങ്ങനെ ഉണ്ടാക്കിയാലും കുറച്ച് മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് നമുക്ക് കുയ്യപ്പം ഉണ്ടാക്കിയെടുക്കാം. നെയ്യപ്പം ചീറ്റി പോവാറാണ് പതിവ്. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ നെയ്യപ്പം ഉണ്ടാക്കി കൊടുത്താൽ എൻ്റെ മക്കൾ ചോദിക്കും, പിന്നെ ഇപ്പോൾ നെയ്യപ്പത്തിന് ഇപ്പോൾ നമ്മൾ എന്താ പറയലെന്ന്. ഇത് നെയ്യപ്പാണെന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കേട്ടോ, ഇന്ന് ഞാൻ അവരുടെ മുന്നിലൊരു മാലാകയാവും. ഇത്രയ്ക്ക് ഇതിൽ പെർഫെക്ഷനിൽ ഞാൻ ഉണ്ടാക്കിയെടുത്തതിന് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ അതാ ഞാനിങ്ങനെ ഇതിങ്ങനെ ആവണത് ഇങ്ങനെ നോക്കി നിൽക്കാൻ തന്നെ എനിക്കൊരു സന്തോഷമായിരുന്നു ഇത് കാണാൻ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എല്ലാതും ഓരോന്നായിട്ട് ഞാനിങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ പിന്നെ നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഒന്ന് മാത്രമല്ലേ ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എങ്ങനെ വിചാരിച്ച് ഈ ഹോട്ടലിലൊക്കെ അവരിങ്ങനെ ഒന്ന് തന്നെയാണോ ഉണ്ടാക്കണത്, അതോ കുറേ നെയ്യപ്പം ഇട്ടിട്ട് ഉണ്ടാക്കണുണ്ടാവുമോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടാ. ഇതിൽ നമുക്ക് കുഴിയുള്ള പാത്രത്തിൽ തന്നെ ഉണ്ടാക്കണ്ടേ, കുറച്ചിങ്ങനെ കുഴിഞ്ഞിട്ടുള്ള പാത്രത്തിൽ. അപ്പോൾ ഇതിൽ നമുക്ക് ഒന്നല്ല ഉണ്ടാക്കാം, അടുത്തത് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല. ഞാൻ പിന്നെ വലിയ പരീക്ഷണത്തിൽ നിന്നില്ല കേട്ടോ. ഇപ്പം നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ പരീക്ഷണം നടത്തിയിട്ട് ഉള്ളത് ഫ്ലോപ്പാക്കി കളയണ്ടല്ലോ. അപ്പോൾ ഞാനിങ്ങനെ മതി, നമുക്ക് റിസ്ക് എടുക്കണ്ട, ഓരോന്നായിട്ട് തന്നെ ചുട്ടെടുക്കാമെന്ന് വെച്ചിട്ട് ഞാനിതാ എല്ലാതും ഇങ്ങനെ ഓരോന്നായിട്ട് ഞാൻ ചുട്ടെടുക്കുന്നു കേട്ടോ. അതിങ്ങനെ നല്ല ഭംഗിയിൽ കാണുമ്പോഴുള്ളൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കുകൊണ്ട് ഫ്ലോപ്പായി പോവില്ല, എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. വീട്ടിലുള്ളവർക്കൊക്കെ ഞാനിത് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. മുറിച്ചിട്ടില്ല ഞാൻ കഴിക്കണുണ്ട്. കഴിക്കുമ്പോൾ നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ, കിറു എന്നുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള സൗണ്ട് വരുന്നുണ്ട്. പക്ഷേ എൻ്റെ ഫോൺ അത്രക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഫോണായതുകൊണ്ട് സൗണ്ട് ഇതിൽ കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മൾ മൈക്കൊക്കെ വെച്ചിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കിട്ടിയേക്കാറ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കൊണ്ടിട്ടോ. ഫ്ലോപ്പ് ആവില്ല, 100% സത്യമാണ്. നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ നല്ല എന്താ പറയുക, വീട്ടിലൊക്കെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നല്ല വീഡിയോ ഒക്കെ ആയിട്ട്, അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.